വെള്ളം കണ്ട് ആസ്വദിക്കുക. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ബീച്ച്. ഓ നോക്കിയ വണ്ടിയൊക്കെ വരുന്നേ. ഇത് എങ്ങനെ അപ്പുറത്തോട്ട് ഇറങ്ങും? തോണി വെച്ച് ഇറങ്ങണം തോന്നുന്നു. നാട്ടില് കൊടും ചൂട്. ഇവിടുത്തെ അവസ്ഥ നോക്ക്. കൊടും ചൂടിലും ഭേദം സത്യത്തിൽ ചെയ്താ. പക്ഷെ ഇവിടെ റോഡിലെല്ലാം വെള്ളം കയറും. നടക്കാൻ പോലും പറ്റത്തില്ല. അവിടെ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് തെളിഞ്ഞിരിക്കുന്ന സമയം നോക്കി ഞങ്ങൾ ഇറങ്ങിയതാണ് നടക്കാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടല്ലേ? പുറത്തും പിള്ളേരുണ്ടായത് പറ്റത്തില്ല. നിൽക്കാമോ? വാട്ടർഫോൾസ് കണ്ട് മാറിക്കും. അടുത്തുകൂടി വണ്ടി പോയ ദേഹത്തോട്ടെല്ലാം വെള്ളം വീഴും. നോക്കി അവിടെ വെള്ളം. നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോവാം. വെള്ളം എല്ലാവരും ഇറങ്ങുന്നുണ്ടോ? എനിക്കിഷ്ടമാണ്. നീ വാനി പറഞ്ഞ കേട്ടോ. നിങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കാൻ കിട്ടുന്ന അവസരം അങ്ങോട്ട് ചെയ്താൽ ഭയങ്കരമായിട്ട് കിട്ടില്ലയോ? ഭയങ്കര തണുപ്പില്ലേ? ഇറങ്ങാൻ പയ്യേ. ഇല്ല, അവിടെ നിന്നൊരു കാറി പുറത്തോട്ട് വരുന്നു. നിർത്തിയിട്ടേക്കുന്ന എന്താ? നമുക്ക് പോകാനാണോ അതോ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുവാന്നോ? വെള്ളം കണ്ടിട്ട് സത്യം ആലോചിക്കുവോ തിരിച്ചു? എല്ലാരും അവിടെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുക. ബീച്ചെന്ന് ഇവാനി അറിയാം. ബീച്ചിലെത്തിയെന്ന്. ബീച്ചിന്റെ കണക്കായില്ലയോ? എല്ലാവരും വെള്ളം കയറിയില്ലയോടാ. ആണോ? കണ്ടില്ല. ഇവിടെ നിക്കീനി. ഇതോ നോക്കിയോ എന്ത് ചുറ്റിനും വെള്ളം. ഇവിടെ നിക്കിച്ചാ മിനിറ്റ്.
എന്റെ പാന്റ് നനഞ്ഞ്. ഓടിക്കള്ളി. എന്റെ പാന്റ് അങ്ങ് താന്ന് വീണു പോയി. ആ വെള്ളം നോക്കി, ആ ഒഴുക്കുണ്ടോ? ഇതെല്ലാം കൂടെ ഒഴുകി എങ്ങോട്ട് പോകും? യോ കാറൊക്കെ വെള്ളത്തിനകത്തായി പോയി, മുങ്ങിപ്പോയി. യോ അതെങ്ങനെ നീക്കും ഇനി? ദൈവമേ, ഇതാ നോക്കി വെള്ളം നിറഞ്ഞ് ഇങ്ങോട്ട് കയറുവാ. സൂപ്പറാണെന്ന് കേട്ടോ. ആ 2 കാറും അവിടെ പെട്ട്. ഇത് അവിടെ ആ വഴിക്കുള്ള ഫുള്ള് കാറും പെട്ട്. അങ്ങോട്ട് ബാക്കിലോട്ട് ഞാൻ ഇപ്പോഴാ കണ്ടത്. ഒരു സൂമിങ് ഇടട്ടെ. ഞാനത് എവിടം വരെ പോകുന്നു നോക്കുക. ഇത് നോക്കിയേ ഇച്ചയിന്ന് വണ്ടി എടുത്തോണ്ട് വരാൻ ഞാൻ നന്നായില്ലേ.